Hello friends, welcome back to our channel. I am Ningala Sundam Biniyana. Innu nammal thayarakkan ponnathu oru special doshayanu. Ulinninte pagaram rashengalil ninnum kitta kadalu upayogichaanu nammal ee dosha prepare cheyyunnathu. Appo video like povunnathinu munpayitte nammude ee channel aadyamayi kannarundengil ningalkku ee video ishtamaanengil marakkathe subscribe koodi cheythenne support cheyanam. Oppam thanne thottadutha bell iconil all enna option koodi enable cheythekkanam. Enna pinne vegam thanne namukku nammude video like povaam. ഇതിനു വേണ്ടിയിട്ട് അര കപ്പ് കടലയാണ് 6 മണിക്കൂർ നേരം നന്നായിട്ട് കൊതുത്തതിന് ശേഷം ഇതുപോലെ എടുത്ത് വെച്ചിരിക്കുന്നത് ഇത് റേഷൻ കടയിൽ നിന്നും കിട്ടിയ കടലയാണ് അതാണ് നല്ല രീതിയിൽ കുതിർത്ത് ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ ഇപ്പോ അര കപ്പ് കടലയ്ക്ക് 1 കപ്പ് അരിയെന്ന രീതിയിലാണ് അരി എടുത്തിരിക്കുന്നത് അരിയും നമ്മൾ 6 മണിക്കൂർ നേരം നന്നായിട്ട് കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുന്നതാണ് ഇനി നമുക്ക് അരി ആദ്യം ഒന്ന് അരച്ചെടുക്കാം സാധാരണ നമ്മൾ ദോശയ്ക്ക് അരക്കുന്നത് പോലെ തന്നെയാണ് അരച്ചെടുക്കുന്നത് അപ്പോൾ അരിയൊക്കെ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം അപ്പോൾ ഒരുപാട് വെള്ളം ആദ്യം തന്നെ കൂടിപ്പോകരുത് അപ്പോൾ ഒരു തവണ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇതിലേക്ക് അര കപ്പ് ചോറും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത് അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമുക്ക് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം ഇപ്പം നമ്മൾ അരി നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം അപ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോകരുത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരി അരച്ചെടുക്കാനായിട്ട് ഇനി നമുക്ക് ഇതുപോലെ തന്നെ കടലയും കൂടെ ഒന്ന് അരച്ചെടുക്കാം കടല നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് മാത്രമേ അരച്ചെടുക്കാവുള്ളൂ അപ്പോൾ കടലയെല്ലാം ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ നമ്മൾ അരയ്ക്കുന്നതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും അപ്പോൾ കടലയും നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കുറച്ചുപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം സാധാ നമ്മുടെ ദോശമാവിൻ്റെ പരുവത്തിൽ തന്നെയാണ് നമുക്ക് ഈ ബാറ്ററും കിട്ടുന്നത് അപ്പോൾ ഇത് നമ്മൾ ഇനി കുതിരാനായിട്ട് വെക്കണം ഞാനിപ്പോൾ തലേന്ന് രാത്രിയിലാണ് മാവ് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത് പിറ്റേന്ന് രാവിലത്തേക്ക് വേണ്ടിയിട്ടാണ് വെക്കുന്നത് അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കുതിർന്ന് വരണം ഇപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട് നമ്മുടെ മാവ് നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ദോശ ഇട്ടെടുത്താൽ മതിയാകും ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമ്മൾ നമ്മുടെ സാധാ ദോശ ചുടുന്ന പോലെ തന്നെ പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് കറക്കിയെടുക്കാം അപ്പം നിങ്ങൾക്ക് സാധാ ദോശ പോലെ ഉണ്ടാക്കാനാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഞാനിപ്പം നല്ല തിന്നായിട്ട് പരത്തിയിട്ട് കുറച്ച് ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് ബട്ടർ വേണ്ടാന്നുണ്ടെങ്കിൽ നെയ് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇതിപ്പം നല്ല രീതിയിൽ നല്ല മുരിഞ്ഞുള്ള ദോശയായിട്ട് വരും നമ്മുടെ ദോശയെല്ലാം പരത്തി കൊടുത്ത് മുകളിൽ വെച്ച് നന്നായിട്ട് സെറ്റായി വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ബട്ടറൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് നെയ്യാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം ഓയിൽ വേണമെങ്കിൽ അങ്ങനെ ആണെങ്കിലും ചെയ്ത് കൊടുക്കാം അപ്പോൾ ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞ് ഇതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് വേണമെങ്കിൽ മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതിയാകും ഇപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഇതിപ്പം ഞാനൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്യാം സാധാ ദോശ ആണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം ഇപ്പം നമ്മളിതിൽ കടല അരച്ച് ചേർക്കുന്നതുകൊണ്ട് ദോശയുടെ കളറ് ബ്രൗൺ കളറായിരിക്കും ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലാണ്ട് അടിപൊളി ദോശ തന്നെയാണ് നല്ല ഹെൽത്തിയുമാണ് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ ഒരുപാട് കടലൊക്കെ കിട്ടിയിരിക്കുകയാണ് അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നവരും കാണും അപ്പോൾ ഇതുപോലെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ മറക്കാതെ അറിയിക്കണം ഇന്നത്തെ നമ്മുടെ ഈ ദോശ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണാൻ ഞാൻ കരുതുന്നു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ടിൽ ദെൻ ടേക്ക് കെയർ